ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിലെ കൈത്താക്കാലത്തിൻ്റെ 6-ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങളാണ് സഭ നമുക്കിന്ന് ധ്യാനത്തിനായി നൽകുന്നത്. ഈ വചനത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ 2-3 ആശയങ്ങൾ ഒന്നോട് ബന്ധപ്പെട്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒന്നാമതായി, ഈശോ തൻ്റെ യാത്രയിൽ തൻ്റെ അടുത്ത് വരുന്ന പല രോഗികളെയും സൗഖ്യമാക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത്തരമൊരു സംഭവമാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇവിടെ 10 കുഷ്ഠരോഗികളാണ് സൗഖ്യപ്പെടുന്നത്. ഈ 10 കുഷ്ഠരോഗികൾ ഈശോയെ ദൂരെ വെച്ച് തന്നെ കാണുകയാണ്. എന്ന് പറഞ്ഞാൽ അവർ അകലെ നിന്നിരുന്നവരാണ്. അകലെ നിന്നവർ ഈശോയെ ദൂരെ വെച്ച് കണ്ടപ്പോൾ തന്നെ അവർ നിലവിളിച്ച് അപേക്ഷിക്കുകയാണ്, കർത്താവേ, ഗുരു, ഞങ്ങളിൽ കനിയണമേ. ഈശോ അവരെ കണ്ട് മനസ്സലിഞ്ഞ്, നിങ്ങൾ പോയി നിങ്ങളെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുവിൻ എന്ന് പറയുകയാണ്. ഈ ഈശോയുടെ മറുപടിയിൽ ഒരു അവ്യക്തത നമുക്ക് തോന്നിയേക്കാം. എന്താണ് കാണിച്ചു കൊടുക്കേണ്ടത്? ഇവിടെയാണ് ഈ വചനത്തിൽ നമുക്ക് ആദ്യം നൽകുന്ന സന്ദേശം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത്, ഈ കുഷ്ഠരോഗികളുടെ ആഴമേറിയ വിശ്വാസം, അകലെ വെച്ച് തന്നെ കർത്താവിനെ കണ്ടപ്പോൾ കർത്താവിനെ തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഈശോയിൽ നിന്നും അനുഗ്രഹം പ്രാപിക്കുവാൻ അവർ ഒരുങ്ങിയ വിശ്വാസമാണ് അവരുടേത്. അതുകൊണ്ട് ഈശോയ്ക്ക് ഞങ്ങളെ സുഖപ്പെടുത്താൻ കഴിയും എന്ന് അവർ കൂട്ടമായി തന്നെ വിശ്വസിച്ചു. അതുകൊണ്ടാണ് അവരുടെ നിലവിളി അവിടെ നിന്നും ഉയരുന്നത്. ആ നിലവിളിക്ക് മറുപടി എന്നോണം ഈശോ പറയുന്നത് അവരെ പ്രതീക്ഷിച്ചതിലും അപ്പുറത്താണ്. എന്ന് പറഞ്ഞാൽ, നിങ്ങൾ സൗഖ്യമാകട്ടെ എന്നല്ല ഈശോ പറയുന്നത്, മറിച്ച് നിങ്ങൾ പോയി പുരോഹിതന് കാണിച്ചു കൊടുക്കുവിൻ എന്ന് പറയുമ്പോൾ എന്താണ് കാണിച്ചു കൊടുക്കേണ്ടത്? അത് പോകും വഴി സംഭവിക്കും എന്നുകൂടി അവർ വിശ്വസിച്ചു എന്നുള്ളതാണ് അവരുടെ വിശ്വാസത്തിൻ്റെ വളർച്ചയെ നമ്മൾ കാണേണ്ടത്. പോകും വഴിയാണ് അവർക്ക് സൗഖ്യം പ്രാപിക്കുന്നത്. അവർ വിശ്വാസത്തോടു കൂടി കർത്താവിൻ്റെ വാക്ക് കേട്ടു, അനുസരിച്ചു എന്നുള്ളതാണ് അവരുടെ വിശ്വാസത്തിന് ഉത്തരം കിട്ടുവാൻ കാരണമായി തീരുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ കുഷ്ഠരോഗികളുടെ ജീവിത പാഠം നമ്മളൊക്കെ മാതൃകയാക്കേണ്ടതുണ്ട്. നമുക്ക് എത്രമാത്രം ആഴമേറിയ വിശ്വാസമുണ്ട് ഈശോയിൽ. നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവിൽ നാം എത്രമാത്രം ശരണപ്പെടുന്നു, എത്രമാത്രം ആശ്രയിക്കുന്നു. നമ്മൾ ചോദിക്കുന്ന സമയത്ത് അതിനുത്തരം കിട്ടിയില്ല എങ്കിൽ നമ്മൾ നിരാശപ്പെട്ടു പോകുന്നവരാണോ? പലപ്പോഴും അങ്ങനെയല്ലേ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ സംഭവിക്കുന്നത്? നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ലഭിച്ചില്ല എങ്കിൽ നമ്മൾ പലപ്പോഴും ഈശോയെ പോലും കുറ്റപ്പെടുത്തുന്ന, ഈശോയ്ക്കെതിരെ, ദൈവത്തിനെതിരെ മുറുമുറുക്കുന്ന ജീവിതശൈലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടോ? ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഈ കുഷ്ഠരോഗികൾ നമുക്ക് നൽകുന്ന പാഠം പരിപൂർണമായും ഈശോയിൽ സമർപ്പിക്കുന്ന ഒരു ജീവിതശൈലിയിലേക്ക് നമ്മൾ വളരണം എന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്, അബ്രാഹത്തിൻ്റെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്, പരിപൂർണമായ ദൈവസന്നിധിയിലുള്ള സമർപ്പണമാണ് വിശ്വാസം എന്നാണ്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ പരിപൂർണമായി അടിയറവ് പറയുന്ന ജീവിത ശൈലിയാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. ആ ദൈവവിശ്വാസി ദൈവസന്നിധിയിൽ അടിയറവ് പറഞ്ഞു എങ്കിൽ
മറ്റൊന്നിനും അടിയറവ് പറയാൻ പാടില്ല എന്നുകൂടിയുണ്ട്. ലോകത്തിനോ ലോകം നൽകുന്ന സന്തോഷങ്ങൾക്കോ ആരെങ്കിലും എന്തെങ്കിലും മോഹന വാഗ്ദാനങ്ങൾ നൽകിയ അതിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വ്യാജപ്രവാചകന്മാർ നൽകുന്ന വാഗ്ദാനങ്ങളിലോ ഒന്നും നമ്മൾ അടിയറവ് പറയാൻ പോകരുത് എന്നുകൂടി ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കുഷ്ഠരോഗികളെ പോലെ കർത്താവിൻ്റെ അടുത്തേക്ക് വരുവാനും കർത്താവിൽ നിന്നും അനുഗ്രഹം ചോദിച്ചു വാങ്ങുവാനും കർത്താവിൻ്റെ വാക്കുകൾ കേൾക്കുവാനും അതനുസരിക്കുവാനും അവർ തയ്യാറായി എന്നുള്ളത് ഈ വചനം നമുക്ക് നൽകുന്ന ആദ്യത്തെ ചിന്തയാണ്. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത് ഇവർ പുരോഹിതൻ്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് ഇവർക്ക് സൗഖ്യം ലഭിക്കുന്നത്. അതിലൊരു വിജാതീയനുണ്ടായിരുന്നു എന്നത് വചനം നൽകുന്ന ഒരു എടുത്തു പറയുന്ന കാര്യമാണ്. വിജാതീയൻ എന്ന് പറയുമ്പോൾ സമരിയാക്കാരനാണ്. ഈ 10 പേർക്കും സൗഖ്യം ലഭിച്ചപ്പോൾ 9 പേരും പുരോഹിതനെ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി പോയി എങ്കിൽ തിരിച്ചു വന്ന് ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ കാൽക്കൽ വീണ് സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തിയത് ഈ വിജാതീയനായ സമരിയാക്കാരനാണ്. അയാൾ തിരിച്ചു വരുമ്പോൾ കർത്താവ് അയാളോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ബാക്കി 9 പേരെവിടെ? നീ മാത്രമാണ് തിരിച്ചു വന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നിനക്ക് മാത്രമാണല്ലോ തോന്നിയത്. പ്രിയമുള്ളവരെ, വലിയ ഒരു ചിന്ത ഈ വചനം നമുക്ക് നൽകുന്നുണ്ട്. അതായത് ദൈവസന്നിധിയിൽ നമ്മുടെ ഓരോരുത്തരും സ്വീകാര്യരാകണമെങ്കിൽ നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി മാറണം. നമുക്ക് അനുഗ്രഹം കിട്ടിക്കൊള്ളട്ടെ, കിട്ടാതിരുന്നു കൊള്ളട്ടെ. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയുള്ളതാണ്. ഈശോ ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചപ്പോൾ ഈശോയ്ക്ക് 2 ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, പിതാവിനെ ലോകത്തിന് വെളിപ്പെടുത്തുക. 2, പിതാവിനെ മഹത്വപ്പെടുത്തുക. ഈശോയുടെ എല്ലാ പ്രബോധനങ്ങളിലും പ്രവർത്തനങ്ങളിലും ഈ 2 ലക്ഷ്യങ്ങളും നിറവേറ്റപ്പെടുന്നതായി നമ്മൾ കാണുന്നുണ്ട്. പിതാവിനെ തൻ്റെ ജീവിതത്തിലൂടെ ലോകത്തിന് ഈശോ വെളിപ്പെടുത്തുകയായിരുന്നു. അതോടെ ഈശോയുടെ എല്ലാ പ്രവർത്തനങ്ങളും പ്രബോധനങ്ങളും ഈശോ പിതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ ആയിരിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന രോഗശാന്തികൾ, നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന അനുഭവങ്ങൾ, നമ്മുടെ സന്തോഷത്തിൻ്റെ മേഖലകൾ, നമ്മുടെ ഉയർച്ചയുടെ മേഖലകൾ, നമ്മുടെ വളർച്ചയുടെ മേഖലകൾ എല്ലാം ദൈവ മഹത്വത്തിനായിട്ട് സമർപ്പിക്കുവാൻ കഴിയുമ്പോൾ അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ധന്യരാകുന്നത്, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ സ്വീകാര്യരായി മാറുന്നത്. വിജാതീയനായ ഈ സമരിയാക്കാരന് തിരിച്ചു വന്ന് മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ സ്തുതിക്കുവാനും കൃതജ്ഞത അർപ്പിക്കുവാനും കഴിഞ്ഞു എന്നുള്ളത് അയാളുടെ ഒരു വലിയ ഉയർച്ചയുടെ ദൈവസന്നിധിയിലേക്കുള്ള വളർച്ചയുടെ അടയാളമാണ്. അതുകൊണ്ട് വിജാതീയനെന്നോ സജാതീയനെന്നോ ഭേദമില്ലാതെ എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി മാറണം എന്ന് ഈ സമരിയാക്കാരൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മൂന്നാമതായി കർത്താവ് അവനോട് പറയുന്നത് ശ്രദ്ധേയമാണ്. അതായത് അയാളോട് ഈശോ പറയുന്നത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, മടങ്ങിപ്പോവുക. അതേ പ്രിയമുള്ളവരെ, ഈശോ രക്ഷകനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നുവെങ്കിൽ ആ രക്ഷകൻ്റെ രക്ഷ അനുഭവിക്കാൻ കഴിയണമെങ്കിൽ വിശ്വാസത്തിൽ പദമൂന്നിയ ജീവിതം നമ്മൾ നയിക്കേണ്ടതുണ്ട് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നിന്റെ വിശ്വാസമാണ് നിനക്ക് രക്ഷയ്ക്ക് ആധാരമായിട്ടുള്ളത്. വിശ്വാസത്തിൽ നമുക്ക് കുറവ് സംഭവിച്ചാൽ നമ്മുടെ രക്ഷയിലും കുറവ് സംഭവിക്കും. ഈശോ നൽകുന്ന രക്ഷ അനുഭവിക്കുവാൻ പൂർണ്ണമായി നമുക്ക് കഴിയില്ല. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും രക്ഷാകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ വിശ്വാസത്തിൽ കുറവുള്ളവരാണ് എന്നാണ്. ഈശോയുടെ കൂടെ നടന്ന ശിഷ്യന്മാർക്ക് പോലും വിശ്വാസ കുറവുണ്ടായി എങ്കിൽ തീർച്ചയായും ഈ ലോകവും ഈ ലോകത്തിൻ്റെ വ്യാമോഹങ്ങളുമൊക്കെ നമ്മളെ സ്വാധീനിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും വിശ്വാസ കുറവ് സംഭവിക്കാം എന്നത് തീർച്ചയാണ്. അതുകൊണ്ട്
അപ്രകാരമുള്ള വിശ്വാസ കുറവ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുവാൻ, ഈശോ നൽകുന്ന രക്ഷയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും തീവ്രമായി ആഗ്രഹിക്കാം. ഏതെല്ലാം പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വന്നാലും അതിജീവിക്കേണ്ടി വന്നാലും നമ്മളൊന്നും വിശ്വാസത്തിൽ തളർന്നു പോവുകയില്ല എന്ന് നമുക്ക് ഉറച്ച തീരുമാനമെടുക്കാം. ഏതെല്ലാം പ്രത്യാഘാതങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വന്നാലും അവിടെയൊക്കെ ഉറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് കർത്താവിൽ ശരണപ്പെടുന്ന ജീവിത ശൈലി നമുക്ക് വളർത്തിയെടുക്കാം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാം. അവിടെ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.